अयोध्याकांडम् தார்மகள் கண்புள்ள தத்தே வரிகடோ தாமசீல மகத்தேணமாசு நீ தாமோதரன் சரிதாமிருதமின்னியும் ஆமோதம் உள்கொண்டு சொல்லு சரசமாய் എന്തിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവൻ പങ്കമല്ല മകലും പല ജാതിയും സങ്കടമേതും വരികയുമില്ലല്ലോ പങ്കജനേത്രൻ കഥകൾ കേട്ടിടിനാൽ ഭാർഗവിയാകിയ ജാനകിതന്നുടെ ഭാഗ്യജലനിധിയാകിയ രാഘവൻ ഭാർഗവൻ തന്നുട ദർപ്പം ശമിപ്പിച്ചു മാർഗവും പിന്നിട്ട അയോധ്യാപുരിവുക്കു തതനോടും നിജമാതൃജനത്തോടും ധാതൃസുതനാം ഗുരുവരൽ തന്നോടും ഭ്രാതാക്കളോടും പടയോടുമൊന്നിച്ചു മേദിനി പുത്രിയാം ഭാമിനി തന്നോടും വന്നെതിരേറ്റൊരു പൗരജനത്തോടും ചെന്നു മഹാരാജധാനിയകമ്പുക്കു വന്നിതു സൗഖ്യം ജഗത്തിന് രാഘവൻ തന്നുട നാനാ ഗുണഗണം കാണുകയാൽ രുദ്രൻ പരമേശ്വരൻ ജഗദീശ്വരൻ കദ്രുസുതഗണഭൂഷണഭൂഷിതൻ ചിദ്രൂപനദ്വയൽ മൃത്യുഞ്ജയൻ പരൻ ഭദ്രപ്രദൻ ഭഗവാൻ ഭവഭഞ്ജനൻ രുദ്രാണിയാകിയ ദേവിക്കുടൻ രാമഭദ്രകഥാമൃതസാരം കൊടുത്തപ്പോൾ വിദ്രുമതുല്യാധരിയായ ഗൗരിയാം അദ്രിസുതയും ആനന്ദവിവശയായി ഭർത്തൃപാദപ്രണാമം ചെയ്ത് സമ്പൂർണ ഭക്തിയോടും പുനരേവമരുൾ ചെയ്തു നാരായണൻ നളിനായതലോചനൻ നാരീജന മനോമോഹനൻ മാധവൻ നാരദസേവ്യൻ നളിനാസനപ്രിയൻ നാരകാരാതി നളിനശരഗുരു നാഥൻ നരസഖൻ നാനാജഗന്മയൻ നാദവിദ്യാത്മകൻ നാമസഹസ്രവാൻ നാളീകരമ്യവദനൻ നരകാരി നാളീകബാന്ധവവംശസമുദ്ഭവൻ ശ്രീരാമദേവൻ പരൽ പുരുഷോത്തമൻ കാരുണ്യവാരിധീകാമഫലപ്രദൻ രാക്ഷസവംശവിനാശനകാരണൻ സക്ഷാൽ മുകുന്ദൻ ആനന്ദപ്രദൻ പുമാൻ ഭക്തജനോത്തമ ഭുക്തിമുക്തിപ്രദൻ ശക്തിവിമുക്തൻ വിമുക്തഹൃതിസ്ഥിതൻ വ്യക്തനവ്യക്തനന്തനനാമയൻ ശക്തിയുക്തൻ ശരണാഗതവത്സലൻ നക്തഞ്ചരേശ്വരനായ
தசாசியனு முக்தி கொடுத்தவன் தந்த சரித்திரங்கள் நத்தம் திவம் ஜீவிதாவதி கேட்கிலும் திருப்தி வரா மம வேண்டீல முக்தியும் இத்தம் பகவதி கௌரி மகேஸ்வரி பக்தியா பரமேஸ்வரனோடு சொன்னப்போ மந்தஸ்மிதம் செய்து மன்மதநாசனன் சுந்தரே கேட்டுகொள்கருளிச்சேது எங்கிலொரு தினம் தாசரதி ராமன் பங்கஜலோச்சனன் பக்தபராயணன் மங்கள தேவதா காமுகன் ராகவன் அங்கஜநாசனவந்திதன் கேசவன் அங்கஜலீல பூண்டந்தப்புரத்திங்கள் மங்களகாத்ரியாம் ஜானகி தன்னொடும் நீலோல்பலதள ஷியாமள விக்கிரகன் நீலோல்பலதள லோல விலோசனன் நீலோபலாபன் நிருபமல் நிர்மலன் நீலகளப்பிரியன் நித்தல் நிராமயன் ரத்னாபரண விபூஷித தேகனாய் ரத்னசிம்ஹாசனம் தன்மேலனாகுலம் ரத்னதண்டம் பூண்ட வெண்சாமரம் கொண்டு பத்னியால் வீஜிதனாயதி கோமளன் பாலநிசாகரபாலதேஷே லசன்மலேய பங்கமலங்கரிச்சங்கனே பாலார்க்கசன்னிபகௌஸ்துபகந்தரல் பிராலேய பானுசமானனயாசிரமம் லீலயா தாம்பூலச்சர்வணாத்தீரனுவேலம் வினோதிச்சிருந்தருளும் நேரம் ஆலோகனார்த்தம் மகாமுனி நாரதன் பூலோகமப்போள் அலங்கரிச்சிடினான் முக்தசரச்சந்திரதுல்ய தேஜஸ்வடும் சுத்தஸ்படிக சங்காசரீரனாய் சத்வரமம்பரத்திங்கலின்னதரால் தத்ரைவ வேகால் அவதரிச்சிடினான் ஸ்ரீராமதேவனும் சம்பிரமம் கைக்கொண்டு நாரதனை கண்டெழுந்தேற்று சாதரம் நரீமணியாய ஜானகி தன்னோடும் பாரில் வீணாசு நமஸ்கரிச்சிடினான் பாத்யாசனாஜமனியார்க்கபூர்வகமாத்தியேன பூஜிதனாயொரு நாரதன் தன் யோகத்தாலிருந்தொரு ராகவன் மந்தஸ்மிதம் பூண்டு நந்திச்சு சாதரம் மந்தம் முனிவரன் தன்னோடருள் செய்து வந்தே பதம் கருணாநிதே சாம்பிரதம் நானா விஷய சங்கம் பூண்டுமே வினமானசத்தோடு சம்சாரிகளாயுள்ள மாணவன்மாராய ஞங்கள்க்கு சிந்திச்சால் ஞானியாகும் தவ பாத பங்கேருகம் கண்டுகொள்வான் அதிதுர்லபம் நிர்ணயம் பண்டு ஞான் செய்தொரு புண்ணிய பலோதயம் கொண்டு காண்மான் அவகாசவும் வந்திது புண்டரீகோல்பவ புத்ராமகாமுனே என்னுட வம்சவும் ஜன்மவும் ராஜ்யவும் இன்னு விசுத்தமாய் வந்து தபோனிதே என்னாலினி எந்து காரியமென்னும் புனரன்னோடருள் செய்க வேணும் தயாநிதே எந்தொரு காரியம் நிரூபிச்செழுந்தள்ளி சந்தோஷமுள்கொண்டருள் செய்கையும் வேணும் மந்தனன்னாகிலும் காருண்யமுண்டெங்கில் சந்தேகமில்ல
சாதிப்பிப்பனெல்லாமே யுத்தமாகர்ண்ய ரகுவரன் தன்னோடு முக்தஹாசேன முனிவரனாகிய நாரதனும் பக்தவல்சலனாம் மனுவீரனை நோக்கி சரசமருள் செய்து எந்தினில் நென்னை மோகிப்பிப்பதின்னு நீ சந்ததோலோகானுகாரிகளாயதி சாதுர்யமுள்ளொரு வாக்குகளேற்றவும் மாதுரியமோடு சொல்லிடுன்னதிங்கனே முக்தங்களாயுள்ள வாக்கியங்களை கொண்டு சித்தமோகம் வளர்க்கேண்டர குபத்தே லௌகிகமாயுள்ள வாக்கியங்கள் என்னாலும் லோகோத்தமன்மார்க்கு வேண்டி வருமல்லோ யோகேசனாய நீ சம்சாரி ஞானன்னு லோகேஷ சொன்னது சத்யமத்ரே திருடம் சர்வ ஜெகத்தினும் காரணபூதையாய் சர்வ மாதாவாய மாயா பகவதி சர்வ ஜெகல்பிதாவாகிய நின்னுடே திவ்ய கிருஹிணியாகுன்னது நிர்ணயம் ஈரேழு லோகவும் நின்ற கிரகம் அப்போ சேரும் கிரகஸ்தனாகுன்னதென்னுள்ளதும் நின்னுட சந்நிதி மாத்திரேண மாயையில் நின்று ஜனிக்கும்னு நானா பிரஜகளும் அர்ணோஜ சம்பவனாதி திருணாந்தமாயொன்னொழியாதே சராசர ஜந்துக்களொக்கவே நின்ன பத்யம் புனராகையால் ஒக்கும் பரஞ்சது சம்சாரி என்னதும் இக்கண்ட லோகஜந்துக்கள்க்கு சர்வதா முக்கியனாகும் பிதாவாயதும் நீயல்லோ சுக்லரக்தாசிதவர்ணபேதம் பூண்டு சத்வரஜஸ்தமோ நாம குணத்ரயயுக்தாயீடின விஷ்ணு மகாமாயா சக்தியல்லோ தவ பத்னியாகுன்னதும் சத்வங்களே ஜனிப்பிக்கும்னதும் அவள் சத்யம் துவயோக்தமதினில்ல சம்சயம் புத்திரமித்ரார்த்தகளத்ர வஸ்துக்களில் சத்தனாயுள்ளூ கிரகஸ்தன் மகாமதே லோகத்ரய மகாகேகத்தினு பவானேகனாயோரு கிரகஸ்தனாகுன்னதும் நாராயணன் நீ ரமாதேவி ஜானகி மாராரியும் நீ உமாதேவி ஜானகி சாரச சம்பவனாயதும் நீ தவ பாரதி தேவியாகுன்னதும் ஜானகி ஆதித்யனல்லோ பவான் பிரபா ஜானகி சீதகிரணன் நீ ரோஹிணி ஜானகி ஆதிதேயாதிபன்னி சசிஜானகி ஜாதவேதசுதி ஸ்வாஹா மகிசுதா அர்க்கஜல்னி தண்டநீதியும் ஜானகி ரக்ஷோவரன் பவான் தாமசி ஜானகி புஷ்கராட்சன் பவான் பார்கவி ஜானகி சக்கரதூதன்னி சதாகதி ஜானகி ராஜராஜன் பவான் சம்பல்கரி சீதா ராஜராஜன் நீ வசுந்தரா ஜானகி ராஜப்பிரவர குமாரகுபதே ராஜீவலோச்சனாரமாதயாநிதே ருத்ரனல்லோ பவான் ருத்ராணி ஜானகி சொர்த்ருமம் நீ லதாரூபிணி ஜானகி விஸ்தரிச்சந்தினேற பரஞ்சீடுன்னு சத்யபராக்கிரமா சல்குணவாரிதே யாதொன்னு யாதொன்னு புல்லிங்க வாசகம் வேதாந்த வேத்யாதல் சர்வமேவ நீ சேதோ விமோகன ஸ்திரீலிங்க வாசகம் யாதொன்னதொக்கவே ஜானகி தேவியும் நீங்கள் இருவருமென்னியே
മറ്റൊന്നുമെങ്ങുമേ കണ്ടില്ല കേൾപ്പാനുമില്ലല്ലോ അങ്ങനെയുള്ളൊരു നിന്നെ തിരഞ്ഞറിഞ്ഞെങ്ങനെ സേവിച്ചുകൊള്ളൂ ജഗൽപതേ മായയാ മൂടിമറഞ്ഞിരിക്കുന്നൊരു നീയല്ലോ നൂനം അവ്യാകൃതമായതും പിന്നെ അതിങ്കൽ നിന്നുള്ളൂ മഹത്തത്വം എന്നത് അതിങ്കൽ നിന്നുണ്ടായി സൂത്രവും സർവാത്മകമായ ലിംഗം അതിങ്കൽ നിന്നുർവീപതേ പുനരുണ്ടായി ചമഞ്ഞതും എന്നത് അഹങ്കാരബുദ്ധി പഞ്ചപ്രാണനിന്ദ്രിയജാല സംയുക്തമായൊന്നല്ലോ ജന്മമൃതി സുഖദുഃഖാദികളുണ്ട് നിർമ്മലന്മാ ജീവനെന്നു ചൊല്ലുന്നതും ചൊല്ലാവതല്ലാതെ അനാദ്യ വിദ്യാഖ്യയ ചൊല്ലുന്നു കാരണോപാധിയെന്നും ചിലർ സ്ഥൂലവും സൂക്ഷ്മവും കാരണമെന്നതും മൂലമാം ചിത്തിനുള്ളോരുപാധിത്രയം എന്നിവറ്റാൽ വിശിഷ്ടം ജീവനായതും അന്യൂനനാം പരൻ തദ്വിയുക്തൽ വിഭോ സർവപ്രപഞ്ചത്തിനും ബിംബഭൂതനായി സർവോപരിസ്ഥിതനായി സർവസാക്ഷിയായി തേജോമയനാം പരൻ പരമാത്മാവ് രാജീവലോചനനാകുന്ന നീയല്ലോ നിങ്കൽ നിന്നുണ്ടായി വരുന്നിതു ലോകങ്ങൾ നിങ്കൽ പ്രതിഷ്ഠിതമായിരിക്കുന്നതും നിങ്കലത്രേ ലയിക്കുന്നതുമൊക്കവേ നിൻ കളിയാകുന്നിതൊക്കെ ഓർക്കും വിധൗ കാരണമെല്ലാറ്റിനും ഭവാൻ നിർണയം നാരായണ നരകാരേ നരാധിപ ജീവനും രജ്ജുവിങ്കൽ സർപ്പമെന്നുള്ള ഭാവന കൊണ്ടു ഭയത്തെ വഹിക്കുന്നു നേരെ പരമാത്മാജ്ഞാനെന്നറിയുമ്പോൾ തീരും ഭവഭയമൃത്യുദുഃഖാദികൾ തൊൽക്കഥാനാമശ്രവണാദി കൊണ്ടുടൻ ഉൾക്കാമ്പിലുണ്ടായി വരും ക്രമാൽ ഭക്തിയും തൊൽപാദ പങ്കജ ഭക്തി മുഴുക്കുമ്പോൾ തൊൽബോധവും മനക്കാമ്പിരുതിച്ചിടും ഭക്തി മുഴുത്തു തത്വജ്ഞാനമുണ്ടായാൽ മുക്തിയും വന്നിടുമില്ലൊരു സംശയം ൃത്യഭൃത്യന്മാരിലേകനം അല്പജ്ഞനാമെന്നെയും കരുതേണമേ തുന്നാഭിപങ്കജത്തിങ്കലിൻ ഏകദാമുന്നമുണ്ടായി ചതുർമുഖൻ മൽപ്പിത നിന്നുടെ പൗത്രനായി ഭക്തനായി മേവിനോരെന്നെ അനുഗ്രഹിക്കേണം വിശേഷിച്ചും പിന്നെയും പിന്നെയും വീണു നമസ്കരിച്ചെന്നിവണ്ണം പറഞ്ഞിടിനാരദൻ ആനന്ദബാഷ്പരിപ്ലുതനേത്രനായി പിണാധരൻ മുനി പിന്നെയും ചൊല്ലിനാൻ ഇപ്പോൾ ഇവിടേക്ക് ഞാൻ വന്ന കാരണം ഉൽപ്പല സംഭവൻ തന്റെ നിയോഗത്താൽ രാവണനെ കൊന്ന് ലോകങ്ങൾ പാലിപ്പാൻ ദേവകളോടരു ചെയ്തതു കാരണം മർത്യനായി വന്നു ജനിച്ചു ദശരഥപുത്രനായെന്നതോ നിശ്ചയമെങ്കിലും പൂജ്യനായോരു ഭവാനെ ദശരഥൻ രാജ്യരക്ഷാർത്ഥം അഭിഷേകം ഇക്കാലം ചെയ്യുമാരെന്നൊരും പെട്ടിരിക്കും ഇത് നീയുമതിനനുകൂലനായി വന്നിടും പിന്നെ ദശമുഖനെ കൊന്നുകൊള്ളുവാനെന്നും അവകാശമുണ്ടായി വരായല്ലോ സത്യത്തെ രക്ഷിച്ചുകൊള്ളുകെന്നോട് സത്വരം ചെന്നു പറകന്നരുൾ ചെയ്തു സത്യസന്ധൻ ഭവാനെങ്കിലും മാനസേ മർത്യജന്മം കൊണ്ടു വിസ്മൃതനായി വരും ഇത്തരം നാരദൻ ചൊന്നതു കേട്ടതിനുത്തരമായി അരുൾ ചെയ്തിതു രാഘവൻ സത്യത്തെ
ലംഘിക്കയിൽ ഒരു നാളും ഞാൻ ചിത്തേ വിഷാദമുണ്ടാകായികതുമൂലം കാലവിളംബനമെന്തിനെന്നല്ലല്ലേ മൂലം അതിനുണ്ടതും പറഞ്ഞിടുവൻ കാലാവലോകനം കാര്യസാധ്യം നൃണാം കാലസ്വരൂപനല്ലോ പരമേശ്വരൻ പ്രാരബ്ധ കർമ്മ ഫലൗകക്ഷയം വരും നേരത്തൊഴിഞ്ഞു മറ്റാവതിൽ ആർക്കുമേ കാരണമാത്രം പുരുഷപ്രയാസമെന്നാരും അറിയാതിരിക്കയുമല്ലോ നാളെ വനത്തിനു പോകുന്നതുണ്ടു ഞാൻ നാളീകലോചനൽ പാദങ്ങൾ തന്നാണ് പിന്നെ ചതുർദ്ദശ സംവത്സരം വനം തന്നിൽ മുനിവേഷമോടുവാണിടുവൽ എന്നാൽ നിശാചര വംശവും രാവണൻ തന്നെയും കൊന്നുമുടിക്കുന്നതുണ്ടല്ലോ സ്ഥിരയെ കാരണഭൂതയാക്കിക്കൊണ്ട് യാതുധാനന്വയനാശം വരുത്തുവൻ സത്യമിതെന്നരുൾ ചെയ്തു രഘുപതി ചിത്തപ്രമോദേന നാരദന നേരം രാഘവൻ തന്നെ പ്രദക്ഷിണവും ചെയ്തു വേഗേന ദണ്ഡ നമസ്കാരവും ചെയ്തു ദേവമുനീന്ദ്രൻ അനുജ്ഞയും കൈക്കൊണ്ട് ദേവലോകം ഗമിച്ചിടിനാനതറാൽ നാരദ രാഘവ സംവാദമിങ്ങനെ നേരെ പഠിക്കതാൻ കേൾക്കതാൻ ഓർക്കതാൻ ഭക്തി കൈക്കൊണ്ടു ചെയ്യുന്ന മനുഷ്യന് മുക്തി ലഭിക്കും അതിനില്ല സംശയം ശേഷം ഇന്നും കഥ കേൾക്കണമെങ്കിലോ ദോഷമകലുവാൻ ചൊല്ലുന്നതുണ്ടു ഞാൻ ശ്രീരാമാഭിഷേകാരംഭം എങ്കിലോ രാജാ ദശരഥനെ കഥാ സങ്കലിതാനന്ദമം മാറിയിരിക്കുമ്പോൾ പങ്കജസംഭവപുത്രൻ വസിഷ്ഠനാം തൻ കുലാചാര്യനെ വന്ദിച്ചു ചൊല്ലിന പൗരജനങ്ങളും മന്ത്രിമുഖ്യന്മാരും ശ്രീരാമനെ പ്രശംസിക്കുന്നിതെപ്പോഴും ഓരോ ഗുണഗണം കണ്ടവർക്കുണ്ടകതാരിൽ ആനന്ദം അതിനില്ല സംശയം വൃദ്ധനായി വന്നിതു ഞാനുമുട്ടാകയാൽ പുത്രൽ ജ്യേഷ്ഠനാം രാമകുമാരനെ പ്രതി പരിപാലനാർത്ഥമഭിഷേകം എത്രയും വൈകാതെ ചെയ്യണം എന്നു ഞാൻ കൽപ്പിച്ചതിപ്പോഴതങ്ങനെയെങ്കിൽ അതുൾപ്പൂവിലോർത്തു നിയോഗിക്കുകയും വേണം ഈ പ്രജകൾക്കനുരാഗമവങ്കലുണ്ടെപ്പോഴുമേറ്റം അതോർത്തു കണ്ടിലയോ വന്നീല മാതുലനെ കാൺമതിൻ നേരെ മുന്നമേ പോയ ഭരത ശത്രുഘ്നന്മാർ വന്നു മുഹൂർത്തമടുത്ത ദിനം തന്നെ പുണ്യമതീവ പുഷ്യം നല്ല നക്ഷത്രം എന്നാൽ അവർ വരുവാൻ പാർക്കയിൽ ഇനി ഒന്നുകൊണ്ടും അതു നിർണയം മനസ്സേ എന്നാൽ അതിനു വേണ്ടുന്ന സംഭാരങ്ങൾ ഇന്നു തന്നെ വ്രത സംഭരിച്ചിടണം രാമനോടും നിൻ തിരുവടി വൈകാതെ സമോദമിപ്പോഴേ ചെന്നറിയിക്കണം തോരണ പങ്ക്തികളെല്ലാം ഉയർത്തുക
ചാരുപതാകകളോടുമത്യുന്നതം ഘോരമായുള്ള പെരുമ്പരനാദവും പൂരിക്കതിക്കുകളൊക്കെ മുഴങ്ങവേ മന്നവനായ ദശരഥനാദരാൽ പിന്നെ സുമന്ത്രരെ നോക്കി അരുൾ ചെയ്തു എല്ലാം വസിഷ്ഠൻ അരുളി ചെയ്യും വണ്ണം കല്യാണം ഉൾക്കൊണ്ടൊരുക്കിക്കൊടുക്ക നീ നാളെ വേണം അഭിഷേകം ഇളമയായി നാളീകനേത്രനാം രാമനു നിർണയം നന്ദിതനായ സുമന്ത്രരു വന്നേരം വന്നിച്ചു ചൊന്നാൻ വസിഷ്ഠനോടാദര എന്തോന്നു വേണ്ടുന്നതെന്നരുൾ ചെയ്താലും അന്തരമെന്നിയേ സംഭരിച്ചിടുവൻ ചിത്തേ നിരൂപിച്ചു കണ്ടു സുമന്ത്രരോടിത്തം വസിഷ്ഠമുനിയും അരുൾ ചെയ്തു കേൾക്ക നാളെ പുലർകാലേ ചമയിച്ചു ചേൽക്കണ്ണിമാരായ കന്യകമാരെല്ലാം മധ്യകക്ഷി പതിനാറു പേർ നിൽക്കണം മത്തകജങ്ങളെ പൊന്നണീക്കണം ഐരാവത കുലജാതനാം താൽക്കുമ്പനാരാൽ വരേണമലങ്കരിച്ചങ്കണേ ദിവ്യനാനാതീർത്ഥവാരി പൂർണങ്ങളായി ദിവ്യരത്നങ്ങളമുഴ്ത്തി വിചിത്രമായി സ്വർണ കലശ സഹസ്രം മലയജ വർണ്ണങ്ങൾ കൊണ്ടു വായ്ക്കെട്ടി വച്ചിടണം പുത്തൻ പുലിത്തോൽ വരുത്തുക മൂന്നിഹ ക്ഷത്രം സുവർണദണ്ഡം മണിശോഭിതം മുക്താമണിമാല്യരാജിത നിർമ്മല വസ്ത്രങ്ങൾ മാല്യങ്ങളാഭരണങ്ങളും സൽകൃതന്മാരാ മുനിജനം വന്നിഹ നിൽക്ക കുശപാണികളായി സഭാന്തികേ നർത്തകിമാരോട് വാരവധൂജനം നർത്തക ഗായക വൈണിക വർഗവും ദിവ്യവാദ്യങ്ങളെല്ലാം പ്രയോഗിക്കണം ഉർവീശ്വരാംഗണേ നിന്നു മനോഹരം ഹസ്ത്യശ്വപത്തിരഥാദി മഹാബലം വസ്ത്രാദ്യലങ്കാരമോടു വന്നീരണം ദേവാലയങ്ങൾ തോറും ബലിപൂജയും ദീപാവലികളും വേണം മഹോത്സവം ഭൂപാലരെയും വരുവാൻ നിയോഗിക്ക ശോഭയോടെ രാഘവാഭിഷേകാർത്ഥമായി ഇദ്ധം സുമന്ത്രരെയും നിയോഗിച്ച അതിസത്വരം തേരിൽ കരേറി വസിഷ്ഠനു ദാശരഥി ഗൃഹമെത്രയും ഭാസ്വരമാശു സന്തോഷേണ സംപ്രാപ്യ സാദരം നിന്നതു നേരമറിഞ്ഞു രഘുവരൻ ചെന്നുടൻ ദണ്ഡ നമസ്കാരവും ചെയ്താൻ രത്നാസനവും കൊടുത്തിരുത്തേ പത്നിയോടും അതിഭക്യാരഘൂത്തമൻ പൊൽക്കലശസ്ഥിത നിർമ്മല വാരിണാതൃക്കാൽ കഴുകിച്ച് പദാബ്ജതീർത്ഥവും ഉത്തമാങ്കേന ധരിച്ചു വിശുദ്ധനായി ചിത്തമോദേന ചിരിച്ചരുളിച്ചെയ്തു പുണ്യവാനായേ നടിയ നദീവ കേൾ ഇന്നു പാദോദക തീർത്ഥം ധരിക്കയാൽ എന്നിങ്ങനെ രാമചന്ദ്രവാക്യം കേട്ട് നന്നായി ചിരിച്ചു വസിഷ്ഠൻ അരുൾ ചെയ്തു നന്നു നന്നെത്രയും നിന്നുടെ വാക്കുകൾ ഒന്നുണ്ടു ചൊല്ലുന്നിതിപ്പോൾ നൃപാത്മജ ഉൽപാദപങ്കജതീർത്ഥം ധരിക്കയാൽ ദർപ്പകവൈരിയും ധന്യനായിടിനാൻ തുൽപാദതീർത്ഥവിശുദ്ധനായി വന്നിതു മൽപിതാവായ വിരിഞ്ചനും ഭൂപതേ ഇപ്പോൾ മഹാജനങ്ങൾക്കുപദേശാർത്ഥമത്ഭുത വിക്രമ ചൊന്നതു നീയടോ
നന്നായറിഞ്ഞിരിക്കും ഇതു നിന്നെ ഞാൻ ഇന്നവനാകുന്നതെന്നതും ഇന്നടോ സാക്ഷാൽ പരബ്രഹ്മമാം പരമാത്മാവ് മോക്ഷതൽ നാനാജഗന്മയനീശ്വരൻ ലക്ഷ്മീ ഭഗവതിയോടും ധരണിയിലെ കാലമത്ര ജനിച്ചിതു നിശ്ചയം ദേവകാര്യാർത്ഥസിദ്ധ്യർത്ഥം കരുണയാ രാവണനെ കൊന്നു താപം കെടുപ്പാനും ഭക്തജനത്തിനു മുക്തി സിദ്ധിപ്പാനും വിദ്ധം അവതരിച്ചിരുന്ന ശ്രീപതേ ദേവകാര്യാർത്ഥമതീവ ഗുഹ്യം പുനരേവം വെളിച്ചത്തിടാഞ്ഞിരു ഞാനിതം കാര്യങ്ങളെല്ലാം അനുഷ്ഠിച്ചു സാധിക്ക മായയാ മായാമനുഷ്യനായി ശ്രീനിധേ ശിഷ്യനല്ലോ ഭവാനാചാര്യനേഷ ഞാൻ ശിക്ഷിക്ക വേണം ജഗദ്ധിതാർത്ഥം പ്രഭോ സാക്ഷാൽ ചരാചരാചാര്യനല്ലോ ഭവാൻ ഓർക്കിൽ പിതൃണാം പിതാമഹനും ഭവാൻ സർവേഷഗോചരനായി അന്തര്യാമിയായി സർവജഗദ്യന്ത്രവാഹകനായ നീ ശുദ്ധ തത്വാത്മകമായൊരു വിഗ്രഹം ധൃത്വാ നിജാധീന സംഭവനായുടൻ മർത്യവേഷേണ ദശരഥപുത്രനായി പ്രതീതലേ യോഗമായയാ ജാതനാം എന്നതു മുന്നേ ധരിച്ചിരിക്കുന്നു ഞാൻ എന്നോട് ദാതാവുതാൻ അരുൾ ചെയ്യയാൽ എന്നതറിഞ്ഞത്രേ സൂര്യാന്വയത്തിനു മുന്നേ പുരോഹിതനായിരുന്നു മുത ഞാനും ഭവാനോട് സംബന്ധകാംക്ഷയാ നൂനം പുരോഹിത കർമ്മമനുഷ്ഠിച്ചു നിന്ദ്യമായുള്ളതു ചെയ്താൽ ഒടുക്കത്തു നന്നായി വരികിൽ അതും പിഴയല്ലല്ലോ ഇന്നു സഫലമായി വന്നു മനോരഥം ഒന്നപേക്ഷിക്കുന്നതുണ്ടു ഞാനിന്നിയും യോഗേശ തേ മഹാമായ ഭഗവതി ലോകൈകമോഹിനി മോഹിപ്പിയായികമാം ആചാര്യ നിഷ്കൃതി കാമൻ ഭവാനെങ്കിലാശയം മായയാ മോഹിപ്പിയായികമേ തൊൽപ്രസംഗാൽ സർവമുക്തമിപ്പോളിതം അപ്രവക്തവ്യം മയാ രാമാ കുത്രചിൽ രാജാ ദശരഥൻ ചെന്നതു കാരണം രാജീവനേത്ര വന്നേനിവിടേക്കു ഞാൻ ഉണ്ടഭിഷേകമടുത്ത നാളെന്നതു കണ്ട് ചൊൽവാനായുഴറി വന്നേനകം വൈദേഹിയോടുമുപവാസവും ചെയ്ത് മേദിനി തന്നിൽ ശയനവും ചെയ്യണം ബ്രഹ്മചര്യത്തോടിരിക്ക ഞാൻ ഓരോരോ കർമ്മങ്ങൾ ചെന്നങ്ങൊരുക്കുവൻ വൈകാതെ വന്നീടുഷസ്സിന്നു നീ എന്നരുൾ ചെയ്തു ചെന്നു തേരിൽ കരേറി മുനിശ്രേഷ്ഠനും പിന്നെ ശ്രീരാമനും ലക്ഷ്മണൻ തന്നോടു നന്ദി ചിരിച്ചരുൾ ചെയ്തു രഹസ്യമായി താതനെനിക്കഭിഷേക വിളമയായി മോദേന ചെയ്യുമടുത്ത നാൾ നിർണയം തത്ര നിമിത്തമാത്രം ഞാനതിന്നൊരു കർത്താവ് നീ രാജ്യഭോക്താവും നീ അത്രേ വത്സ മമ ത്വം ബഹിപ്രാണനാകയാൽ ഉത്സവത്തിനു കോപ്പിട്ടുകൊൾകാശു നീ മത്സമനാകുന്നതും ഭവാൻ നിശ്ചയം മത്സരിപ്പാനില്ലിതിന്നു നമ്മോടാരും ഇത്തരം ഓരോന്നരുൾ ചെയ്തിരിക്കുമ്പോൾ പ്രധീന്ദ്രഗേഹം പ്രവിശ്യ വസിഷ്ഠനും
വൃത്താന്തമെല്ലാം ദശരഥൻ തന്നോട് ചിത്രമോദാരറിയിച്ചു സമസ്തവും. രാജീവ സംഭവനന്ദനൻ തന്നോട് രാജാദശരഥനാനന്ദപൂർവകം രാജീവ നേത്രാഭിഷേക വൃത്താന്തങ്ങൾ പൂജാവിധാനേന ചൊന്നതു കേൾക്കയാൽ കൗസല്യയോടും സുമിത്രയോടും ചെന്നു കൗതുകമോടറിയിച്ചാനൊരു കുമാൻ സമ്മോദം ഉൾക്കൊണ്ടതു കേട്ട നേരത്ത് നിർമ്മലമായൊരു മാല്യവും നൽകിനാൽ കൗസല്യയും തനയാഭ്യുദയാർത്ഥമായി കൗതുകമോട് പൂജിച്ചിത്തു ലക്ഷ്മിയെ നാഥേ മഹാദേവി നീയേ തുണയെന്ന് ചേതസേ ഭക്ത്യ വണങ്ങി വാണിടിന അഭിഷേക വിഘ്നം. സത്യസന്ധൻ നൃപവീരൻ ദശരഥൻ പുത്രാഭിഷേകം കഴിച്ചിടുമെന്നുമേ കേകയപുത്രീ വശഗതനാകയാൽ ആകുലമുള്ളിൽ വളരുന്നിതേറ്റവും ദുർഗേ ഭഗവതീ ദുർഗതി നാശിനി ദുർഗതി നീക്കിത്തുണച്ചിടു ഗംബികേ കാമുകനല്ലോ നൃപതി ദശരഥൻ കാമിനി കൈകേയി ചിത്തമന്ദീശ്വര നല്ലവണ്ണം വരുത്തേണമെന്നിങ്ങനെ ചൊല്ലി വിഷാദിച്ചിരിക്കുന്നതു നേരം വാനവരെല്ലാരുമൊത്തു നിരൂപിച്ചു വാണി ഭഗവതി തന്നോടപേക്ഷിച്ചു ലോകമാതാവേ സരസ്വതി ഭാരതി വേഗാലയോധ്യകളും നല്ലുക വേണം രാമാഭിഷേക വിഘ്നം വരുത്തിയിടുവാനാമവരാരും മറ്റില്ല നിരൂപിച്ചാൽ ചെന്നുടൻ മന്ധരതന്നുടെ നാവിന്മേൽ തന്നെ വസിച്ചവളെ കൊണ്ടു ചൊല്ലിച്ചു പിന്നെ വിരവോടു കൈകേയ്യൊണ്ടു തന്നെ പറയിച്ചു കൊണ്ടു മുടക്കണം പിന്നെ ഇങ്ങോട്ടെഴുന്നെല്ലാം മടിക്കരുതെന്ന മരന്മാർ പറഞ്ഞോരനന്തരം വാണിയും മന്ധരതൻ വദനാന്തരേ വാണിയിടിനാൾ ചെന്നു ദേവകാര്യാർത്ഥമായി അപ്പോൾ ത്രിവക്രയാം കുബ്ജയും മനസ്സേ കൽപ്പിച്ചുറച്ചുടൻ പ്രാസാദമേറിനാൾ വേഗേന ചെന്നൊരു മന്ധരയെ കണ്ടു കൈകേയ്താനും അവളോട് ചൊല്ലിനാൾ മന്ധരേ ചൊല്ലുനീ രാജ്യമെല്ലാടവുമെന്തൊരു മൂലം അലങ്കരിച്ചിടുവാൻ നാളീകലോചനനാകിയ രാമനു നാളെ അഭിഷേകമുണ്ടെന്നു നിർണയം ദുർഭഗേ മൂഖേ മഹാഗർവിതേ കിടന്നെപ്പോഴും നീ ഉറങ്ങിയിടുന്നറിയാതെ ഏറിയൊരാപത്തു വന്നടുത്തു നിനക്കാരുമൊരു ബന്ധുവില്ലെന്നു നിർണയം രാമാഭിഷേകം അടുത്ത നാളുണ്ടടോ കാമിനിമാർ കുലമൗലി മാണിക്യമേ യുദ്ധം അവൾ ചെന്നതു കേട്ട് സംഭ്രമിച്ചുദ്ധാനവും ചെയ്തു കേകയപുത്രിയും ചിത്രമായോരു ജാമീകരനൂപുരം ചിത്തമോദേന നൽകേടിനാളാദരാൽ സന്തോഷമാർന്നിരിക്കുന്ന കാലത്തിങ്കൽ എന്തൊരു താപമുപാഗതമെന്നു നീ ചൊല്ലുവാൻ കാരണം ഞാൻ അറിഞ്ഞില്ല അതിനില്ലൊരവകാശമേതും നിരൂപിച്ചാൽ എന്നുടെ രാമകുമാരനോളം പ്രിയം
എന്നുള്ളിലാരെയുമില്ല മറ്റോർക്ക നീ അത്രയുമല്ല ഭരതനേക്കാൾ മമപുത്രനാം രാമന സ്നേഹമെനിക്കേറും രാമനും കൗസല്യാദേവിയേക്കാൾ എന്നെ പ്രേമമേറും നൂനമില്ലൊരു സംശയം ഭക്തിയും വിശ്വാസവും ബഹുമാനവും ഇത്രമറ്റാരെയുമില്ലെന്നറിക നീ നല്ല വസ്തുക്കൾ എനിക്കു തന്നീ മറ്റു വല്ലവർക്കും കൊടുക്കൂ മമനന്ദനൻ ഇഷ്ടമല്ലാതൊരു വാക്കു പറകയില്ല ഒട്ടുമേ ഭേദമവനില്ലൊരിക്കലും അശ്രാന്തമെന്നയത്രേ മടി കൂടാതെ ശുശ്രൂഷ ചെയ്തു ഞാനും പ്രീതിപൂർവകം മൂഢേ നിനക്കെന്തു രാമങ്കൽ നിന്നൊരു പേടിയുണ്ടാവാൻ അവകാശമായതും സർവജനപ്രിയനല്ലോ മമാത്മജൻ നിർവൈരമാനസൻ ശാന്തന്റെ ആപരൻ കേകയപുത്രിതൻ വാക്കുകൾ കേട്ടളവാകുല ചേതസാ പിന്നെയും ചൊല്ലിനാൾ പാപേ മഹാഭയകാരണം കേൾക്കനീ ഭൂപതി നിന്നെ വഞ്ചിച്ചതറിഞ്ഞീലേ തൊൽപുത്രനായ ഭരതനെയും ബലാൽ തൽപ്രിയനായ ശത്രുഘ്നനെയും നൃപൻ മാതുലനെ കാൺമതിനായ അയച്ചതും ചേതസി കൽപ്പിച്ചുകൊണ്ടു തന്നെ ഇതും രാജ്യാഭിഷേകം കൃതം രാമനെങ്കിലോ രാജ്യാനുഭൂതി സൗമിത്രിക്കു നിർണയം ഭാഗ്യമത്രേ സുമിത്രയ്ക്ക് അതും കണ്ടു നിർഭാഗ്യയായൊരു നീദാസിയായി നിത്യവും കൗസല്യ തന്നെ പരിചരിച്ചിടുക കൗസല്യാനന്ദനൻ തന്നെ ഭരതനും സേവിച്ചുകൊണ്ടു പൊറുക്കുന്നതും വരും ഭാവിക്കയും വേണ്ട രാജത്വമേതുമേ നാട്ടിൽ നിന്നാട്ടിക്കളകിലുമാം ഒരു വട്ടം വരാതെ വധിച്ചീടുകിലുമാം സാപത്നജാത പരാഭവം കൊണ്ടുള്ള താപവും പൂണ്ട് ധരണിയിൽ വാഴുകയിൽ നല്ലു മരണം അതിനില്ല സംശയം ചൊല്ലുവൻ ഞാൻ തവ നല്ലതു കേൾക്കനീ ഉത്സാഹമുണ്ടു നിനക്കെങ്കിലിക്കാലം തൊൽസുതൻ തന്നെ വാഴിക്കും നരവരൻ രാമനീരേഴാണ്ട് കാനനവാസവും ഭൂമിപാലാജ്ഞയാ ചെയ്യുമാറാക്കണം നാടടക്കം വരതെന്നു വരും അതിപ്രൗഢകീർത്യാ നിനക്കും വസിക്കാം ശിരം വേണമെന്നാകിൽ അതിനൊരുപായവും പ്രാണസമേതവ ചൊല്ലിത്തരുവൻ ഞാൻ മുന്നം സുരാസുരയുദ്ധേ ദശരഥൻ തന്നെ മിത്രാർത്ഥം മഹേന്ദ്രനർത്ഥിക്കയാൽ മന്നവൾ ശാപബാണങ്ങളും കൈക്കൊണ്ടു തന്നുടെ സൈന്യശ്രമം തേരിലേറിനാൻ നിന്നോടുകൂടവേ വിണ്ണിലകമ്പുക്ക് സന്നദ്ധനായി ചെന്ന അസുരരോടേറ്റപ്പോൾ ചിഹ്നമായി വന്നു രഥാക്ഷകീലം പോരിൽ എന്നതറിഞ്ഞതുമില്ല ദശരഥൻ സത്വരോ കീലരന്ധ്രത്തിങ്കൽ എന്നുള്ള ഹസ്തദണ്ഡം സമാവേശ്യ ധൈര്യേണ നീ ചിത്രമത്രേ പതിപ്രാണരക്ഷാർത്ഥമായുദ്ധം കഴിവോളം അങ്ങനെ നിന്നതും ശത്രുക്കളെ വധം ചെയ്തു വൃദ്ധീന്ദ്രനും യുദ്ധനിവൃത്തനായൊരു ദശാന്തരേ നിൻ തൊഴിൽ കണ്ടതി സന്തോഷം ഉൾക്കൊണ്ടു ചെന്തളിർമേനി പുണർന്നു പുണർന്നുടൻ പുഞ്ചിരി പൂണ്ടു പറഞ്ഞിതു ഭൂവനും നിൻ ചരിതം നന്നു നന്നു നിരൂപിച്ചാൽ രണ്ടു വരം തരാം നീ എന്നെ രക്ഷിച്ചുകൊണ്ടതു മൂലം വരിച്ചുകൊണ്ടാലും നീ ഭർത്തൃവാക്യം കേട്ടു നീയുമന്നേരത്ത് ചിത്തസമ്മോദം കലർന്നു ചൊല്ലിടിനാൻ ദത്തമായൊരു വരദ്വയം സാദരം ന്യസ്തം ഭവതീ മയാ നൃപതീശ്വരാ ഞാനൊരവസരത്തിങ്കലപേക്ഷിച്ചാൽ ഊനം വരാതെ തരികെന്നതേ വേണ്ടു എന്നു പറഞ്ഞിരിക്കുന്ന വരദ്വയമിന്നപേക്ഷിച്ചു കൊള്ളേണം മടിയാതെ
ഞാനും മറന്നു കിടന്നിതു മുന്നമേ മനസ്സേ തോന്നി ബലാലീശ്വരാജ്ഞയ ധീരതയോടി നിക്ഷിപ്രമിപ്പോൾ ക്രോധാകാരം പ്രവിശ്യ ഗോപേന കിടക്ക നീ ആഭരണങ്ങളും പൊട്ടിച്ചെറിഞ്ഞ അതിശോഭ പൂണ്ടോരു കാർകൂന്തലഴിച്ചിട്ട് ഭൂമേനിയും പൊടികൊണ്ടങ്ങണിഞ്ഞിക ഭൂമിയിൽ തന്നെ മലിനാംബരത്തൊടും കണ്ണുനീരാലെ മുഖവും മുലകളും നന്നായി നനച്ചു കരഞ്ഞു കരഞ്ഞുകൊണ്ടർദ്ധിച്ചു കൊള്ളുക വരദ്വയം ഭൂപതി സത്യം പറഞ്ഞാലുറപ്പിച്ചു മാനസം മന്ദര ചെന്ന പോലെ അതിനേതുമൊരന്തരം കൂടാതെ ചെന്നു കൈകേയും പദ്യമിതൊക്കെ തനിക്കെന്നു കൽപ്പിച്ചു ചിത്തമോഹേന ഗോപാലയം മെവിനാൾ കൈകേയി മന്ദരയോടു ചെന്നാൾ ഇനി രാഘവൻ കാനനത്തിനു പോളവും ഞാനിവിടെ കിടന്നിടുവൻ അല്ലായിൽ പ്രാണനെയും കളഞ്ഞിടുവൻ നിർണയം ഭൂപരിത്രാണാർത്ഥമെന്നു ഭരതനു ഭൂപതി ചെയ്താൻ അഭിഷേകമെങ്കിൽ ഞാൻ വേറെ നിനക്കു ഭോഗാർത്ഥമായി നൽകുവെന്നൂറുദേശങ്ങൾ അതിനില്ല സംശയം ഏതുമിരിന്നൊരിളക്കം വരായിൽ നീ ചേതസി ചിന്തിച്ച കാര്യം വരും ദൃഢം എന്നു പറഞ്ഞു പോയിടിനാൾ മന്ദര പിന്നെ യൗവണ്ണമനുഷ്ഠിച്ചു രാജ്ഞിയും ധീരനായറ്റം ദയാന്വിതനായി ഗുണാചാര സംയുക്തനായി നീതിജ്ഞനായി നിജദേശിക വാഗസ്ഥിരനായി സുശീലനായി ആശയശുദ്ധനായി വിദ്യാനിരതനായി ശിഷ്ടനായുള്ളവനെന്നങ്ങിരിക്കലും ദുഷ്ടസംഗം കൊണ്ടു കാലാന്തരത്തിനാൽ സജ്ജന നിന്ദ്യനായി വന്നുകൂടും ദൃഢം ദുർജന സംസർഗമേറ്റമകലവേ വർജിക്ക വേണം പ്രയത്നേന സൽപ്പുമാൻ കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭവും എങ്കിലോ രാജാ ദശരഥനാദരാൽ പങ്കജനേത്രാഭ്യുദയം നിമിത്തമായി മന്ത്രിപ്രഭൃതികളോടും പറഞ്ഞുകൊണ്ട് അന്തഃപുരമകമ്പു കരുളീടിനാൻ അന്നേരം ആത്മപ്രിയതമയാകിയ തന്നെ പത്നിയെ കാണായിക കാരണം എത്രയും വിഹ്വലനായൊരു ഭൂപനും ചിത്രതാരിങ്കൽ നിരൂപിച്ചിരീദൃശം മന്ദിരം തന്നിൽ ഞാൻ ചെന്നുകൂടും വിധവ് മന്ദസ്മിതം ചെയ്തരികേ വരും പുരാ സുന്ദരിയാം ഇവളിന്നങ്ങു പോയിനാൾ മന്ദമാകുന്നിരുന്മേഷമൻ മാനസേ ഉല്ലുവിൻ ദാസികളെ ഭവൽ സ്വാമിനി കല്യാണദാത്രി മറ്റെങ്ങു പോയിടിനാൾ ഏവം നരപതി ചോദിച്ച നേരത്തു ദേവിതന്നാളികളും പറഞ്ഞിടിനാർ ക്രോധാലയം പ്രവേശിച്ചതിൻ മൂലമേതുമറിഞ്ഞില്ല ഞങ്ങളോ മന്നവാ തത്ര ഗത്വാ നിൻ തിരുവടി ദേവിതൻ ചിത്രമനുസരിച്ചിടുക വൈകാതെ എന്നതു കേട്ടു ഭയേന മഹീപതി ചെന്നങ്ങരികത്തിരുന്നു സസംഭ്രമം മന്ദമന്ദം തലോടി തലോടി പ്രിയേ സുന്ദരി ചൊല്ലു ചൊല്ലെന്തിരുവല്ലഭേ നാഥേ വെറും നിലത്തുള്ള പൊടിയണിഞ്ഞാതങ്കമോടു കിടക്കുന്നതെന്തു നീ ചേതോ വിമോഹന രൂപേ ഗുണശീലേ ഖേദമുണ്ടായതെന്തെന്നോടു ചൊൽകടോ മൽപ്രജാവൃന്ദമായുള്ളവരാരുമേ വിപ്രിയം ചെയ്യുകയുമില്ല നിനക്കടോ നാരികളോ നരന്മാരോ ഭവതിയോടാരൊരു വിപ്രിയം ചെയ്തതു വല്ലഭേ ദണ്യനെന്നാകിലും വധ്യനെന്നാകിലും ദണ്ഡമെനിക്കതിനില്ല നിരൂപിച്ചാൽ നിർദ്ധനനത്രയും ഇഷ്ടൻ നിനക്കെങ്കിൽ അർദ്ധപതിയാക്കി വയ്പ്പനവനെ ഞാൻ അർദ്ധവാനേറ്റം അനിഷ്ടൻ നിനക്കെങ്കിൽ
നിർധനനാക്കുവേനെന്നും അവനെ ഞാൻ വധ്യനൂന അവധ്യനാക്കിയിടുവൻ വധ്യനാക്കിയിടാം അവധ്യന വേണ്ടുകൾ നൂനം നിനക്കധീനം മമ ജീവനം മനിനീ ഖേദിപ്പതിനെന്തു കാരണം മൽപ്രാണനേക്കാൾ പ്രിയതമനാകുന്നതിപ്പോൾ എനിക്കു മൽപുത്രനാം രാഘവൻ അങ്ങനെയുള്ള രാമൻ മമ നന്ദനൻ മംഗലശീലനാം ശ്രീരാമനാണ് ഞാൻ അങ്കനാരത്നമേ ചെയ്വൽ തവഹിതം ഇങ്ങനെ ഖേദിപ്പിയായികമാം വല്ലഭേ ഇത്ഥം ദശരഥൻ കൈകേയിതന്നോട് സത്യം പറഞ്ഞതു കേട്ടു തെളിഞ്ഞവൾ കണ്ണുനീരും തുടച്ചുദ്ധാനവും ചെയ്ത് മന്നവൻ തന്നോട് മന്ദമുര ചെയ്താൾ സത്യപ്രതിജ്ഞനായുള്ള ഭവാൻ മമ സത്യം പറഞ്ഞതു നേരെങ്കിൽ എന്നുട ബദ്ധ്യമായുള്ളതിനെ പറഞ്ഞിരുവൻ വ്യർത്ഥമാക്കിയിടായിക സത്യത്തെ മന്ന എങ്കിലോ പണ്ടു സുരാസുരായോധനെ സങ്കടം തീർത്തു രക്ഷിച്ചേൻ ഭവാനെ ഞാൻ സന്തുഷ്ടചിത്തനായെന്നു ഭവാൻ മമ ചിന്തിച്ചു രണ്ടു വരങ്ങൾ നൽകിയിലയോ വേണ്ടുന്ന നാൾ അപേക്ഷിക്കുന്നതുണ്ട് അന്നു വേണ്ടും വരങ്ങൾ തരികെന്നു ചൊല്ലി ഞാൻ വച്ചിരിക്കുന്നു ഭവാങ്കലതു രണ്ടും ഇച്ഛയുണ്ടെന്ന് വാങ്ങിടുവാൻ ഭൂപതേ എന്നതിലൊന്നു രാജ്യാഭിഷേകം ഭവാൻ ഇന്നു ഭരതനു ചെയ്യണമെന്നതും പിന്നെ മറ്റേതു രാമൻ വനവാസത്തിനിന്നു തന്നെ ഗമിക്കണമെന്നുള്ളതും ഭൂപതി വീരൻ ജടാവൽക്കലം പൂണ്ട് താപസവേഷം ധരിച്ചു വനാന്തരേ കാലം പതിനാലു വത്സരം വാഴണം മൂലഫലങ്ങൾ ഭുജിച്ചു മഹീപതേ ഭൂമി പാലിപ്പാൻ ഭരതനെയാക്കണം രാമനുഷസി വനത്തിനു പോകണം എന്നിവ രണ്ടു വരങ്ങളും നൽകുകിലിന്നു മരണമെനിക്കില്ല നിർണയമൂ എന്നു കൈകേയി പറഞ്ഞോരനന്തരം മന്നവൻ മോഹിച്ചു വീണാനവനിയിൽ വജ്രമേറ്റദ്രി പതിച്ച പോലെ ഭുവി സജ്വര ചേതസാവീണിതു ഭൂപനും പിന്നെ മുഹൂർത്തമാത്രം ചെന്ന നേരത്തു കണ്ണുനീർ പാർത്തു വിറച്ചു നൃപാധിപൻ ദുസ്സഹവാക്കുകൾ കേൾക്കായതെന്തയ്യോ ദുസ്സപ്രവാഹന്ത കാൺകയോ ഞാനിക ചിത്തഭ്രമോബലാലുണ്ടാകയോ മമ മൃത്യുസമയം ഉപസ്ഥിതമാകയോ കിം കിമേതൽകൃതം ശങ്കരാ ദൈവമേ പങ്കജലോചനാഹാപരബ്രഹ്മമേ വ്യാഘ്രിയപ്പോലെ സമീപേ വസിക്കുന്ന മൂർഘമതിയായ കൈകേയിതൻ മുഖം നോക്കി നോക്കി ഭയം പൂണ്ടു ദശരഥൻ ദീർഘമായി വീർത്തുവീർത്തേവമുര ചെയ്തു എന്തിവണ്ണം പറയുന്നത് ഭദ്രേ നീ എന്തു നിന്നോടു പിഴച്ചതു രാഘവൻ മൽപ്രാണഹാനികരമായ വാക്കു നീ ഇപ്പോളുര ചെയ്വതിനെന്തു കാരണം എന്നോടു രാമഗുണങ്ങളെ വർണ്ണിച്ചു മുന്നമെല്ലാം നീ പറഞ്ഞു കേൾക്കുണ്ടു ഞാൻ എന്നെയും കൗസല്യാദേവിയെയും അവൻ തന്നുള്ളിലില്ലൊരു ഭേദമൊരിക്കലും എന്നല്ലോ മുന്നം പറഞ്ഞിരുന്നു നിനക്കിന്നിതു തോന്നുവാനെന്തൊരു കാരണം നിന്നുടെ പുത്രനു രാജ്യം തരാമല്ലോ ധന്യശീലേ രാമൻ പോകേണമെന്നുണ്ടോ രാമനാലേതും ഭയം നിനക്കുണ്ടാകാ ഭൂമീപതിയായി ഭരതനിരുന്നാലും എന്നു പറഞ്ഞു കരഞ്ഞു കരഞ്ഞു പോയി ചെന്നുടൻ കാൽക്കൽ വീണു മഹീപാലനും നേത്രങ്ങളും ചുവപ്പിച്ചു കൈകേയിയും ധാത്രീപതീശ്വരനോടു ചൊല്ലിടിനാൾ ഭ്രാന്തനെന്നാകയോ ഭൂമീപതേ ഭവാൻ ഭ്രാന്തിവാക്യങ്ങൾ ചൊല്ലുന്നതെന്തിങ്ങനെ
ഘോരങ്ങളായ നരകങ്ങളിൽ ചെന്നു ചേരും അസത്യവാക്യങ്ങൾ ചൊല്ലിയിരുന്നാൽ. പങ്കജനേത്രനാം രാമൻ ഉഷസ്സിനു ശങ്കാവിഹീനം വനത്തിനു പോകായിൽ എന്നുടെ ജീവനെ ഞാൻ കളഞ്ഞിടുവൻ മന്നവൻ മുൻപിൽ നിന്നില്ലൊരു സംശയം. സത്യസന്ധൻ ഭുവി രാജാ ദശരഥനത്രയുമെന്നുള്ള കീർത്തി രക്ഷിക്കണം. സാധുമാർഗത്തെ വെടിഞ്ഞതു കാരണം യാതനാദുഃഖാനുഭൂതി ഉണ്ടാക്കേണ്ട. രാമോപരി ഭവാൻ ചെയ്ത ശപഥവും ഭൂമീപതെ വൃഥാമിഥ്യയാക്കിടല. കൈകേയിതന്നുട നിർബന്ധവാക്യവും രാഘവനോടു വിയോഗം വരുന്നതും ചിന്തിച്ചു ദുഃഖസമുദ്രേ നിമഗ്നനായി സന്താപമോടു മോഹിച്ചു വീണിരുന്നാൻ. പിന്നെ ഉണർന്നിരുന്നും കിടന്നും മകൻ തന്നെയോർത്തും കരഞ്ഞും പറഞ്ഞും സദാ രാമരാമേരി രാമേരി പ്രലാപേന യാമിനി പോയതു വത്സരതുല്യയായി ചെന്നാരരുണോദയത്തിനു സാദരം. വന്ദികൾ ഗായകന്മാരെന്നിവരെല്ലാം മംഗളവാദ്യസ്തുതി ജയശബ്ദേന സംഗീതഭേദങ്ങൾ എന്നിവറ്റെ കൊണ്ടും വള്ളിക്കുറുപ്പുണർത്തിയിടിനാരന്നേരം ഉള്ളിലുണ്ടായ കോപേന കൈകേയിയും ക്ഷിപ്തമവര നിവാരണവും ചെയ്താൽ വിഭ്രമം കൈക്കൊണ്ടു നിന്നാരവകളും. അപ്പോൾ അഭിഷേക കോലാഹലാർത്ഥമായി തൽപ്പുരമൊക്കെ നിറഞ്ഞു ജനങ്ങളാൽ ഭൂമിദേവന്മാരും ഭൂമിപാലന്മാരും ഭൂമിസ്പൃശോ വൃഷരാദി ജനങ്ങളും താപസവർഗവും കന്യകാവൃന്ദവും ശോഭ തേടുന്ന വെൺകൊറ്റക്കുട തഴചാമരം താലവൃന്ദം കൊടിതോരണം ചാമീകരാഭരണാദ്യലങ്കാരവും വാരണവാജിരഥങ്ങൾ പദാതിയും വരനാരീജനം പൗരജനങ്ങളും ഹേമരത്നോജ്വല ദിവ്യസിംഹാസനം ഹേമകുംഭങ്ങളും ശാർദൂലകർമ്മവും മറ്റും വസിഷ്ഠൻ നിയോഗിച്ചതൊക്കവേ കുറ്റമൊഴിഞ്ഞാശു സംഭരിച്ചിടിനാ. ശ്രീബാലവൃദ്ധാവതിപുരവാസികൾ അബദ്ധ കൗതൂഹലാബ്ധി നിമഗ്നരായി രാത്രിയിൽ നിദ്രയും കൈവിട്ടു മനസ്സേ ചീർത്തപരമാനന്ദത്തോടുമേവിനാർ. നമ്മുടെ ജീവനാം രാമകുമാരനെ നിർമ്മലരത്ന കിരീടമണിഞ്ഞതിരമ്യ മകരായുധ മണികുണ്ഡല സമ്മുഗ്ധ ശോഭിതകണ്ഠ സ്ഥലങ്ങളും പുണ്ഡരീകച്ഛദലോചന ഭംഗിയും പുണ്ഡരീകാരാവിമണ്ഡലതുണ്ടവും ചന്ദ്രികാസുന്ദരമന്ദസ്മിതാഭയും കുന്ദമുകുള സമാനദന്തങ്ങളും ബന്ധൂകസൂനസമാനാധരാഭയും കന്ധരാരാജിത കൗസ്തുഭരത്നവും ബന്ധുരാഭം തിരുമാറും ഉദരവും സന്ധ്യാപ്രസന്നിപീതാംബരാഭയും പൂഞ്ചേലമീതേ വിളങ്ങി മിന്നിടുന്ന കാഞ്ചന കാഞ്ചികളും തനുമധ്യവും കുംഭികുലോത്തമൻ തുമ്പിക്കരം കണ്ടു കുമ്പിട്ടുകൂപ്പീടുമുരുകാണ്ഡങ്ങളും കുംഭീന്ദ്രമസ്തക സന്നിഭജാനുവും അംഭോജബാണനിഷങ്കാഭജംഘയും കമ്പം കലർന്നു കമഠപ്രവരനും കുമ്പിടുന്നോരു പുറവടി ശോഭയും അംബോജതുല്യമാമംഘ്രിതലങ്ങളും ജംഭാരിരത്നം തൊഴും തിരുമേനിയും ഹാരകടകവലയാങ്കുലിയാദിദാരുദരാഭരണാവലിയും പൂണ്ട് വാരണവീരൻ കഴുത്തിൽ തിരത്തോടു ഗൗരാദപത്രം ധരിച്ചരികേ നിജലക്ഷ്മണനാകിയ സോദരൻ തന്നോടും ലക്ഷ്മീനിവാസനാം രാമചന്ദ്രം ഉദാ കാണായി വരുന്നു നമുക്കിനി എന്നിതം മാനസദാരിൽ കൊതിച്ച നമുക്കെല്ലാം ക്ഷോണീപരിസുതനാകിയ രാമനെ കാണായി വരും പ്രഭാദേവത നിർണയം രാത്രിയാം
രാക്ഷസി പോകുന്നതില്ലെന്നു ചേർത്ത വിഷാദമോടൗസുഖ്യമുൾക്കൊണ്ട് മാർത്താണ്ഡദേവനെ കാണാഞ്ഞു നോക്കി. പാർത്തു പാർത്താനന്ദപൂർണ അമൃതാബ്ധിയിൽ വീണു മുഴുകിയും പിന്നെയൂ പൊങ്ങിയും വാണീടിനാർ പുരവാസികൾ ആദരാ ആ